ഇന്ന് നമ്മൾ മൂക്ക് വെച്ചിട്ട് ചെയ്യുന്ന കുറച്ച് പ്രവർത്തികൾ വേർബ്സ് ആണ് നമ്മൾ നോക്കാൻ പോണത്. കുട്ടികളൊക്കെ മൂക്കിൽ കൈയിടും അല്ലേ? അപ്പം നമ്മൾ മൂക്കിൽ കൈയിടല്ലേ എന്ന് പറയും. അപ്പം നമ്മൾ എങ്ങനെ പറയാ അതിനെ? ഡോണ്ട് പിക്ക് യുവർ നോസ് എന്ന് പറയാം. അപ്പം മൂക്കിൽ കൈയിടുന്നതിനെ പിക്കിംഗ് നോസ് എന്ന് പറയും കേട്ടോ. പിന്നെന്താ ചെയ്യുക? മൂക്ക് കൊണ്ട് നമ്മൾ മണം പിടിക്കും അല്ലേ ഭയങ്കരമായിട്ട്, അതിനെ പറയാ ടു സ്നിഫ്. പിന്നെ നമ്മൾ തുമ്മില്ലേ, അതിനെ ടു സ്നീസ്. ഓക്കെ. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? മൂക്ക് വെച്ചിട്ട് ചിലരിങ്ങനെ ഇളക്കും, ഇങ്ങനെ വിഗിൾ ചെയ്യും. അപ്പം അതിനെന്താ പറയുക? വിഗ്ലിംഗ് നോസ്. എനിക്കത് ചെയ്യാൻ അറിയില്ല. മൂക്ക് ഇങ്ങനെ ചലിപ്പിക്കുക, അതിനെയാണ് വിഗ്ലിംഗ് നോസ് എന്ന് പറയുക. മൂക്ക് വെച്ചിട്ട് പറഞ്ഞതായതുകൊണ്ട് തന്നെ കളിയാക്കണ്ട, കാരണം എൻ്റെ മൂക്ക് വലുതാണെന്ന് എനിക്കറിയാം. ഒരുപാട് പേര് മെസ്സേജ് അയക്കണമുണ്ട്, മൂക്ക് മാത്രമേ കാണുന്നുള്ളൂ ക്യാമറയിൽ എന്ന് പറഞ്ഞിട്ട്.